ആൾക്കാർ മൊത്തം റാഫ്റ്റിങ്ങിന് റെഡിയായി. എന്താ പറയുക, സ്ലീവ്ലെസ് ഷർട്ടും ട്രൗസേഴ്സും ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ മാറുള്ളൂ, ഞാൻ മാറും. എൻ്റെ കോലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷർട്ടും പാൻറ്റാണ്. പക്ഷേ പാൻറ്റ് ഷർട്ട് രണ്ട് ലൈറ്റ് വെയിറ്റ് ആണ്. ഭയങ്കര വെയിലാണ്. പക്ഷെ ഇവിടെ വെയിലാണെന്ന് ഇപ്പം അത്ര ചൂടില്ല, അത്ര ചൂടില്ല. അല്ല, വെയിലായ കാരണം കൊണ്ട് തന്നെ മിക്കവാറും എല്ലാവരും ട്രൗസർ ഇട്ട് നടക്കേണ്ടി വരും. ഇതെല്ലാവരും കോമൺ ആൾക്കാരുടെ സെറ്റപ്പാണ് അല്ലേ? അങ്ങനെ എന്തോ ആണ്. എവിടെ നമ്മുടെ പിള്ളേര് ജസ്റ്റ് ഫുഡിന്റെ പരിപാടി മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു റിവറിൻ്റെ സൈഡിൽ കൂടെ ഉള്ള ഒരു പ്രതീതി വന്നു തുടങ്ങിയിട്ടുണ്ട്. പച്ചപ്പും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. സൈഡിൽ പോയിക്കൊണ്ടിരിക്കുക. 40 കിലോമീറ്റർ മേലെ വന്ന് നോക്കാം. 40 കിലോമീറ്ററാണ് അവിടെ ബോർഡർ എഴുതി കാണിച്ചത്. പച്ചപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ട് എനിക്കറിയാം. കിടിലം കേട്ടോ, കിടിലം. ഭയങ്കര ഹൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. അവിടെ ഹൈറ്റിലാണല്ലോ താഴേക്ക് നമ്മൾ റാഫ്റ്റ് ചെയ്ത് വരിക അല്ലേ? നമ്മൾ എത്താറായെന്ന് തോന്നുന്നു. 4 കിലോമീറ്റർ എഴുതിയിട്ടുണ്ടെന്ന് ബോർഡിൽ. ഇത് ഇവിടെ ഓരോരോ സ്ഥലവും ഓരോരോ ലോകമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? സിറ്റിക്ക് വേറെ മുഖം, സിറ്റി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഭയങ്കര തിരക്കെന്ന് തോന്നും. ഇതിപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇത് വേറെ ലോകം. അപ്പോൾ നമ്മൾ ഈ ആക്ച്വൽ സ്പോട്ടിലെത്തിയാൽ കാണാം അവിടുത്തെ സവിശേഷതകൾ എന്തൊക്കെയാണ്. നമ്മൾ സ്പോട്ടിലെത്തി. ഈ സ്പോട്ടിലെത്തിയിട്ടൊന്നുമില്ല, നേരമായി. അല്ല, കുറേ നേരമായി യാത്ര തുടങ്ങിയിട്ടെന്ന് പറയാം. പക്ഷെ സ്ഥലം കാണാൻ അടിപൊളിയാണ്. അവിടെ മല, പിന്നെ റിവർ, വെള്ളത്തിൻ്റെ കളർ നല്ല ബ്ലൂ കളറാണ്. അതാണ് പ്രത്യേകത. നമ്മൾ ഇന്നലെ പോയ സ്ഥലത്ത് അങ്ങനെ തന്നെയായിരുന്നു, നല്ല ബ്ലൂ കളർ. നമുക്ക് നേരെ താഴെയുള്ളത് നല്ല അടിപൊളിയായിട്ട് കാണാം. സ്കൂബ് ചെയ്യിക്കുന്നുണ്ട് അവിടെ, സ്കൂബ് ചെയ്യിക്കുന്നുണ്ട്. അതിനെ കുറിച്ച് അന്വേഷിച്ചില്ല, നല്ല സമയം നമുക്കില്ല. ചെയ്തതാണ്. ഇപ്പൊ എത്ര വേണമെങ്കിലും ചെയ്യാലോ. ഓരോ സ്ഥലത്ത് ഓരോരോ വ്യൂ ആണല്ലോ. അടിപൊളി വെള്ളം കാണാൻ സാധില്ല. നമ്മള് ഇതിൽ ഇറങ്ങാണ്. താഴോട്ട് നമ്മൾ റിവറിന്റെ സൈഡിലേക്ക് ഇറങ്ങാം. ഡ്രൈവറായിട്ട് കൂടുതൽ ക്ലാസ് വിളിച്ച് റോളമെന്റ് ഇംഗ്ലീഷ് അറിയില്ല കേട്ടോ, അറിയില്ല. പോകുമ്പോൾ മറ്റേ സംഭവം ആ വണ്ടി ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവും. ഓടി എന്താ നമ്മളൊരു കോംബോ പാക്കേജ് എടുത്തേക്കാം. നമുക്കതിൽ അതിൻ്റെ പേര് കോഡ് ബൈക്ക് ഒന്നുമില്ലല്ലോ, വേറെന്ത് ബൈക്കാണ്. 2-3 കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. വെള്ളത്തിന്റെ കളറുണ്ട്. നമ്മൾ ഇറങ്ങിയാണ്. ഇനി പോളോന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം നമ്മൾ റിവർ റാഫ്റ്റിങ്ങിലേക്കാണ്. റിവർ റാഫ്റ്റിംഗ് അവരാദ്യം റിസർവേഷൻ ചെയ്യും, അതിന് ശേഷം ബാക്കി സ്റ്റെപ്പ് പറഞ്ഞേക്കുന്നത്. ഇങ്ങോട്ടല്ല പോകുന്നത്, കണ്ടില്ലേ റിവർ കണ്ടില്ലേ? നമ്മൾ ആദ്യം ഇവിടെ റിസർവേഷൻ ചെയ്തിട്ട് അവിടെ ജാക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെയാണ് റിസർവേഷൻ ചെയ്യുന്നത്. പേയ്മെന്റ് എന്തിനാ ചെയ്യണേ? ഇതാണ് നമ്മുടെ അതാണ് ആ ബൈക്ക്. എവിടെ പോയി? ഇതുണ്ടല്ലേ ഈ വണ്ടിയിൽ ഇവർ നമുക്ക് ഒരു റൈഡ് തരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ അങ്ങനത്തെ ഒരു പാക്കേജാണ് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ ഈ വെള്ളത്തിൻ്റെ കളറ് കണ്ട? എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ഫുള്ള് നമുക്ക് കാണാൻ താഴോട്ട്, കംപ്ലീറ്റ് ട്രാൻസ്പെറൻറ്റ് വെള്ളം, ഒരു രക്ഷയില്ല. അവിടെ ചെറിയ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്, ഫുഡൊക്കെ കഴിക്കാനായിരിക്കാം. ഓരോ റിസർവേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ കുഞ്ഞി? 10 കിലോമീറ്റർ അല്ലേ? 10, 14, 15 കിലോമീറ്റർ. റാഫ്റ്റിംഗ് 15 കിലോമീറ്റർ അല്ലേ? 14. ആ ഓക്കെ, 12. അതല്ല മണി. ഓക്കെ, അതിൽ പോവാം. അപ്പോൾ നമ്മൾ ഒരു ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും പറഞ്ഞു തരും. മനോരമ റെസ്റ്റോറൻറ്റ്. എന്ത്? ഓ, ഇവിടെ കിട്ടില്ലേ? ഓക്കെ, നമുക്ക് മേടിക്കാം. പിന്നെ ഗ്ലാസ്സും ഉണ്ട്, ഗ്ലാസ് സംഭവങ്ങളൊക്കെ. പിന്നെ ഇതാ ചെരുപ്പ്. നമ്മളാരാ മക്കള്, നമ്മളെ സ്വന്തം ടെസ്കോയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അതെൻ്റെ ഉണ്ട് ആക്ച്വലി, പക്ഷെ അതും നാട്ടിലാണ്. എല്ലാവിധ ആക്സസറീസും നമ്മുടെ ഉണ്ട് ആസ് യൂഷ്വൽ. പക്ഷെ നാട്ടിലാണ്. ഈവൻ ഗോപ്രോയുടെ കവറും ഉണ്ട്. എനിക്ക് ആ സാധനം കിട്ടി കഴിഞ്ഞാൽ ഞാൻ ഇത് അതിലിടും, എൻ്റെ ഗോപ്രോയിലിടും. ആൾക്കാർ പോകുന്നു, ഓരോ ഗ്രൂപ്പായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൽ ബാക്ക് പാക്ക് ഉണ്ട് കേട്ടോ. അത് അയാളുടെ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇവിടെ എന്താ പറയാ, മൈക്കൊന്നും എടുത്ത് പോകാൻ പറ്റില്ല. Also, first thing guys, you will fill your insurance. This is your insurance for today guys. You will fill your name, surname, hotel name, phone number and signature for each person, okay? Yeah. First, you can read the rules from the back page. This is important guys. And then you need to give your name, surname, hotel name, room number and signature. For each person you will fill it guys, okay? Okay. This could you start from here guys. ഇൻഷുറൻസിൻ്റെ പേര് ആഡ് ചെയ്യാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ മൈക്ക് കൊണ്ടുപോയില്ല. നമ്മളെന്ത് ഈ പൗച്ച് മേടിച്ചിട്ട് അതിൽ നമ്മുടെ ഇതിൻ്റെ ഓസ്മോ ആക്ഷൻ്റെ കവറ്, വാട്ടർ പ്രൂഫ് കവറ് നാട്ടിലാണ് കൊണ്ടുവന്നില്ല. അപ്പോൾ കവർ മേടിച്ച് ഓസ്മോ ആക്ഷനിൽ മാത്രം നമ്മൾ വീഡിയോ കവർ ചെയ്യാനാണ് നോക്കുന്നത്. മൊബൈലും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് പോകേണ്ടി വരും. കാരണം എന്തായാലും വെള്ളം കയറും. അത് റിവർ റാഫ്റ്റിംഗ് അങ്ങനെയാണല്ലോ.
will be replaced. They won't find a trace of you anywhere or any place. അപ്പം നമ്മൾ എന്താ പറയുക, നമ്മുടെ റിവർ റാഫ്റ്റിങ്ങിൻ്റെ എക്യുപ്മെൻറ്റ്സൊക്കെ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് തിരിച്ചുമ്പോൾ ഫോട്ടോസും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി നമ്മളെന്നെ വിളിച്ചിരിക്കുകയാണ്. എൻ്റെ ഒന്നെ കൊടുക്കത്ത് വീഴും. അവിടെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഞാൻ മൈക്ക് എടുത്തില്ല, മൈക്ക് എല്ലാം കൂടെ എടുക്കാൻ പറ്റില്ല, നമ്മുടെ ഉണ്ടല്ലേ ഇങ്ങനെ ഒരു ഇതിലാണ് ഞാൻ വെച്ചിരുന്നത്. അതുകൊണ്ട് ക്യാമറ കാര്യങ്ങളൊക്കെ വണ്ടിയിലാണ്, വണ്ടി അപ്പുറത്തുണ്ട്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനാ, എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുക്കാനാ? ഓക്കെ, അതിലോ വായ ഞാൻ പിടിക്കാം. ആണോ ഗ്രിപ്പുണ്ട് ഡേറ്റ്സ്. അങ്ങോട്ട് പോയിട്ട് You okay? You're okay. Almost died there, fam. You're okay. Guys, let me take your pictures. Family, okay? Güzel senin adamları. He? Benden iyi anlarlar. Seninki ne? I'm fine. Atla da. Atla. Family by family, I will take your pictures with your mobile phone. The boy neck. അടിപൊളി അല്ലേ, എന്ത് രസമല്ലേ വെള്ളം കാണാൻ, ഭയങ്കര പണിയില്ലേ. ഒരാളെ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കണം, എല്ലാവരും ഫോട്ടോ തരുമായിരിക്കും. നമ്മുടെ ഫോണിലെടുത്തല്ലേ? നമ്മുടെ ഫോണിലെടുത്ത് എൻ്റെ ഫോൺ റെഡിയാക്കി കൊടുത്താ അവിടെ നിന്ന് വെള്ളം തരണക്ക്. ഈ വെള്ളത്തിൽ കൂടെയാണ് നമ്മൾ റാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അന്റാലിയ നോക്കിയേ, ഇവിടെ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ തന്നെ ക്ലിയർ വെള്ളം. എത്ര ക്ലിയറാ നോക്കിയേ വെള്ളം. വാ. ഗുഹ റൂമിനെക്കാട്ടും വലിയ ഗുഹയായി പോയല്ലോ. Guys, after 5 minutes later, we're leaving the place, okay? You have 5 minutes now. We will show you. Your boat captain will show you guys about the rope. Hey! And also, never push your friends or your family to river, guys. Don't pushing people.
because you don't know where is the dangerous place. Maybe you have family problem, maybe you don't like your wife, your husband. You can push them sometimes. Be careful. Don't push your friends or your family, okay? Front side, ladies back side. Like here. Okay. Guys, you can take some pictures and then we will go rafting party, okay? Don't push. Roman bridge. Now, let's drop and do nothing. Yeah. I will give to rotten boat, you are not. Okay? Okay. You can look to left side, he will make photo and videos. Where is it? Oh, okay. Forward everybody now. Forward. Oh, nice.